എല്ലാ കൂട്ടുകാർക്കും നേച്ചർ ട്രാവലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നിപ്പോ നമ്മുടെ കൂടെ കുറെ കൂട്ടുകാരുണ്ട്. ഇവരെല്ലാരും ഞങ്ങളുടെ നാട്ടിലുള്ള ഞങ്ങളുടെ ഫ്രണ്ട്സാണ്. ഞങ്ങളെല്ലാരും കൂടി ഇന്നിപ്പോ പാൽക്കുളമേട് കയറാൻ പോവാണ്. അപ്പോൾ ഞങ്ങളുടെ നാടായ ആലുവയിൽ നിന്നും മൂവാറ്റുപുഴ, വണ്ണപ്പുറം, കഞ്ഞിക്കുഴി വഴിയാണ് പാൽക്കുളമേടിലേക്ക് പോകുന്നത്. ആലുവയിൽ നിന്നാണെങ്കിൽ ഏകദേശം ഒരു 95 കിലോമീറ്ററും മൂവാറ്റുപുഴയിൽ നിന്നാണെങ്കിൽ ഏകദേശം ഒരു 55 കിലോമീറ്ററുമാണ് പാൽക്കുളമേടിലേക്കുള്ള ദൂരം. നമ്മൾ നേരെ ഇടുക്കി കഞ്ഞിക്കുഴിയിൽ ചെന്നിട്ട് തിരിഞ്ഞാണ് പാൽക്കുളമേടിലേക്ക് പോകുന്നത്. ഞങ്ങൾക്ക് എളുപ്പം കഞ്ഞിക്കുഴി വഴി ആയതുകൊണ്ടാണ് ഞങ്ങൾ ഈ വഴി തിരഞ്ഞെടുത്തത്. നമ്മളിപ്പോ കഞ്ഞിക്കുഴിയിൽ നിന്ന് വന്ന് തിരിഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്ന് ഇതായി പാൽക്കുളമേടിലേക്ക് കയറാൻ പോവാണ്. ഇതിലാണ് മേലേക്ക് കയറി പോകേണ്ടത്. ഇതിലെ 4 കിലോമീറ്റർ നടക്കണം നമുക്ക്. അടുക്കാം. ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലാണ് പാൽക്കുളമേട് സ്ഥിതി ചെയ്യുന്നത്. നമുക്കിപ്പോൾ പാൽക്കുളമേടിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് മൂവാറ്റുപുഴ, കാളിയാറ്, കഞ്ഞിക്കുഴി വഴി വരാം. ഇല്ലാന്നുണ്ടെങ്കിൽ നേര്യമംഗലം, ചുരുളി വഴി വരാം. ഇല്ലാന്നുണ്ടെങ്കിൽ മുളകുവള്ളി വഴി വരാം, അല്ലെങ്കിൽ മക്കുവള്ളി വഴി വരാം. പക്ഷേ ഈ മക്കുവള്ളി വഴിയുള്ള റോഡ് ഇപ്പോൾ ഫോറസ്റ്റുകാർ അടച്ചു എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ നമ്മളിപ്പോൾ മുകളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ പോകുന്നത് പണ്ടെങ്ങോ ടാർ ചെയ്ത റോഡിലൂടെയാണ്. ആ ടാറിങ് ഒക്കെ പോയിട്ട് ആകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ് റോഡ്. ഇവിടെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല മഴ പെയ്തിട്ടുണ്ടെങ്കിൽ മുകളിൽ നിന്ന് വെള്ളം കുത്തിയൊലിച്ച് വന്നിട്ട് റോഡിലെ ടാറിങ് എല്ലാം നശിച്ചു പോകും. ഇവിടെ പാൽക്കുളമേട് വന്നവർ ഈ നമ്പറിൽ വിളിച്ചാൽ മതി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ. ഇവിടെ ജോർജ് ചേട്ടന്റെ കടയുണ്ട്. ഈ കടയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ ചേട്ടനെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെന്റ് അടിക്കാനും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കി തരും. ജീപ്പ് വേണമെങ്കിൽ ജീപ്പ് അറേഞ്ച് ചെയ്ത് തരും. നമ്പർ അവിടെ കാണിച്ചിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി. ഈ കാണുന്നത് നമ്മുടെ ജോർജന്റെ കടയുടെ ബാക്കിലുള്ള സ്ഥലം കേട്ടോ. ഇവിടെയാണ് ആള് ടെന്റ് അടിക്കാനായിട്ടുള്ള നിങ്ങൾക്ക് സൗകര്യമൊക്കെ തരാം. അപ്പോൾ നിങ്ങൾക്ക് ടെന്റ് പുള്ളി തരും. പിന്നെ നിങ്ങൾക്ക് ഭക്ഷണം വേണ്ടി ഭക്ഷണം, അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും പുള്ളി അറേഞ്ച് ചെയ്ത് തരും. ജോർജേട്ടന്റെ കട കഴിഞ്ഞാൽ പിന്നെ നല്ല കട്ട ഓഫ് റോഡാണ് കേട്ടോ മുകളിലേക്ക്. വെള്ളവും ചെറുഭക്ഷണം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ജോർജന്റെ കടയിൽ നിന്ന് കിട്ടും. ഇത് കഴിഞ്ഞാൽ വേറെ കടയോ മറ്റു സംഭവങ്ങളൊന്നുമില്ല. ഈ പാൽക്കുളമേട് എന്ന് പറയുന്നത് ഏകദേശം 3300 അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പാൽക്കുളമേടിന്റെ ഒരു പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂരിഭാഗം സമയവും കാട്ടാനയെ കാണാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ് പാൽക്കുളമേട്. രാവിലെ ആയാലും വൈകിട്ടായാലും മിക്ക സമയങ്ങളിലും അവിടെ കാട്ടാനകൾ വരാറുണ്ട്. അതുപോലെ തന്നെ നല്ല അടിപൊളി തണുത്ത കാറ്റും മാറി മാറി വരുന്ന കോടമഞ്ഞും നല്ല കാഴ്ചകളൊക്കെ ചേർന്ന ഒരു കിടിലൻ ട്രെക്കിംഗ് സ്പോട്ടാണ് പാൽക്കുളമേട് എന്ന് പറയുന്നത്. ഈ ട്രെക്കിംഗ് ഇഷ്ടപ്പെടുന്നവർ അല്ലെന്നുണ്ടെങ്കിൽ നല്ല അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഓഫ് റോഡ് യാത്ര ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ് പാൽക്കുളമേട്. വഴിയൊരു രക്ഷയില്ലാട്ടോ. നമ്മൾ മേലേക്ക് പോകുന്ന വഴിയിലൊക്കെ ഇതേപോലെ ചെറിയ ചാലുകൾ മലയുടെ മുകളിൽ നിന്ന് ഒലിച്ചു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നല്ല അടിപൊളി തണുത്ത വെള്ളമാണ്. ഇവിടേക്കൊന്നും മുഖം കഴുകി റിഫ്രഷ് ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ക്ഷീണമൊന്നും ഒരിക്കലും ഫീലേ ഇല്ല. നമ്മൾ പാൽക്കുളമേടിലേക്ക് പോണ വഴി റെസ്റ്റ് എടുക്കാനായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. നല്ല അടിപൊളി കയറ്റമാണ്. താഴെ നിന്ന് ജീപ്പ് വിളിച്ച് വരാം, ഇല്ലാന്നുണ്ടെങ്കിൽ ബൈക്കിന് കയറി പോവാം. നടക്കാനാണെങ്കിൽ 3-4 കിലോമീറ്റർ നടക്കണം. പക്ഷെ അടിപൊളിയാണ്. ഈ ഒരു സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ വലിയ ചൂടൊന്നും ഉണ്ടാവില്ല. നല്ല തണുത്ത ക്ലൈമറ്റാണ്. ഇവിടെയൊക്കെ കണ്ട് അടിപൊളിയായിട്ട് കയറി പോവാം. നമ്മൾ മുകളിലേക്ക് പോകുന്തോറും റോഡിന്റെ അവസ്ഥ കുറച്ചുകൂടി മോശമായിക്കൊണ്ടിരിക്കും കേട്ടോ. കാരണം താഴെ നിന്ന് നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ അത്യാവശ്യം മണ്ണിട്ട ഒരു പാതയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് കരിങ്കല്ലിട്ടതായിട്ട് മാറി. പിന്നെ പല സ്ഥലങ്ങളിലും മലയുടെ മുകളിൽ നിന്ന് വെള്ളം കുത്തിയൊലിച്ച് വന്നിട്ട് റോഡിന്റെ സൈഡിൽ കൂടിയും റോഡ് ക്രോസ് ആയിട്ടും ഒരുപാട് മണ്ണൊക്കെ ഇളകി പോയിട്ടുണ്ട്. അപ്പോൾ വലിയ കുഴികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ബൈക്കായിട്ട് വരുമ്പോൾ ഇതിൽ ചെറിയൊരു റിസ്ക് ഫാക്ടർ ഉണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബൈക്കിന് എന്തെങ്കിലും ഒരു മെയിൻ്റെനൻസ് വന്നിട്ടുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു സഹായം കിട്ടുന്ന ഒരു സ്ഥലമല്ല പാൽക്കുളമേട് എന്ന് പറയുന്നത്. അപ്പോൾ പരമാവധി നിങ്ങൾ താഴെ നിന്ന് നടന്നോ അല്ലെങ്കിൽ ജീപ്പ് എടുത്തിട്ട് വരുന്നതായിരിക്കും നല്ലത്. പരമാവധി ബൈക്ക് ഒഴിവാക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു സജഷൻ. അടിപൊളിയാണ് കേട്ടോ. നല്ല രസമാണ് നടക്കാനായിട്ട്. നല്ല തണുത്ത ക്ലൈമറ്റ് ആയിരുന്നേ. സുഖമായിട്ട് കയറി പോവാം. കുറച്ച് ഭക്ഷണ സാധനങ്ങളൊക്കെ കൈ കരുതിക്കൊള്ളണം. പിന്നെ വെള്ളം ഒരു 4 കിലോമീറ്ററെങ്കിലും നടക്കാനുണ്ട്. നമ്മളിപ്പോൾ പകുതിയായിട്ടുള്ളൂ നടന്നിട്ട്. നമ്മളീ പോണ വഴി കുറേ ഷോർട്ട് കട്ടുകളുണ്ട് കേട്ടോ. അതിലേ കയറി പോവാം. കുത്തനുള്ള കയറ്റമാണ്. പക്ഷേ നിരപ്പായ സ്ഥലത്ത് കൂടി നടക്കണേണ് എളുപ്പം. കാരണം നമുക്ക് വലിയ ക്ഷീണം ഉണ്ടാവില്ല. മറ്റേതാകുമ്പോൾ നമ്മൾ ദൂരം കുറവാണെങ്കിലും പെട്ടെന്ന് ക്ഷീണിക്കും. അതുകൊണ്ട് ഞങ്ങൾ 4 പേര് നിരപ്പായിട്ടുള്ള സ്ഥലത്തു കൂടിയും 2 പേര് കുത്തനേന്ന് കയറണേ. അങ്ങനെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, വഴി ഒരു രക്ഷയില്ല. നടക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്.
പക്ഷെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരണം, അതാണ് അടിപൊളി. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെയുള്ള വഴികളിലൂടെയൊക്കെ പോയാലാണ് നമുക്ക് നല്ല കാഴ്ചകൾ കാണാൻ പറ്റുള്ളൂ. വേണ്ട ഒരു രക്ഷയില്ല. അട്ടയുണ്ട്, അട്ട തലങ്ങും വിലങ്ങും ഉണ്ട്. അട്ടേനെ പ്രതിരോധിക്കാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് വരിക. ലൈറ്റർ, തീപ്പെട്ടി, പിന്നെ സാനിറ്റൈസർ ഉണ്ടെങ്കിൽ സാനിറ്റൈസർ, ഇല്ലെങ്കിൽ ഉപ്പ്, ഡെറ്റോള്, പുകയില, ഈ വക സാധനങ്ങളൊക്കെ ആയിട്ട് വന്ന അട്ടയുടെ കടിയിൽ നിന്ന് രക്ഷപ്പെടാം. ഇതിന്റെ മുകളിലേക്കാണ് നമുക്ക് കയറി പോകേണ്ടത്. അതാണ് ഇതിന്റെ അപ്പുറ ഭാഗമാണ് പാൽക്കുളമേട്. ഇത് കണ്ട, ഇതൊക്കെ ഷോർട്ട് കട്ടുകളാണ്. ഇതിലിങ്ങനെ കയറി നമുക്ക് മുകളിൽ പോവാം. ഇതവര് കയറി പോണണ്ട. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ മല ഇങ്ങനെ കറങ്ങി കറങ്ങി കയറി പോകണം. പക്ഷെ ഇതിലിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സൂക്ഷിച്ച് കയറി പോകണം. അവന്മാർക്ക് ബുദ്ധിമുട്ടില്ല എന്ന് പറയണേ, പക്ഷെ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇതിലെ നിരപ്പായിട്ടുള്ള വഴി കൂടി നമുക്ക് സുഖമായിട്ട് നടന്നു പോകാം. കുറച്ച് ദൂരം കൂടുതൽ നടക്കണമെന്നുള്ളൂ, വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇതെന്താ, ബൈക്കായിട്ട് കുറച്ച് പേര് വന്നിട്ട് ഇങ്ങനത്തെ വഴിയാണ്. ഇതിലെ കയറിപ്പോ അങ്ങോട്ട് പറഞ്ഞണ്ട. കേരളേ ഓരോരുത്തർ കയറ്റി. പയ്യവിടെ കല്ലിട്ട് കൊടുക്കടാ. അല്ലടാ, രണ്ടുപേരും രണ്ട് വണ്ടിയിലാക്കാനേ, ഒരു വണ്ടി തള്ളിയായിട്ടാലും കയറ്റി, എന്നിട്ട് അടുത്ത് കയറ്റാം. പോട്ടെ. അത് തന്നെ. നീ മോളിൽ കയറ്റി വയ്ക്ക്. തള്ളിക്കൊറ. അങ്ങനെ അവരും കയറി. നമുക്ക് നടക്കാണ്ട്. എളുപ്പമാണോ? നമ്മളൊരു ഷോർട്ട് കട്ട് അടിച്ചു നോക്കാം. ഇതിലേ കയറി. ആനയൊക്കെ ഉണ്ടാവും, രാത്രി ഉണ്ടാവും. ആന ടോർച്ച് അടിച്ചെടുക്കും. ഷോർട്ട് കട്ട് നമ്മൾ അതിലേ വരാണെങ്കിൽ കണ്ട, അതിലേക്ക് ഇറങ്ങി ഇങ്ങനെ വരണം. ഇതേപോലെയുള്ള ഷോർട്ട് കട്ട് കയറാൻ പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ നമുക്ക് നടത്തം സേവ് ചെയ്യാം. പറ്റാവുന്നവര് അത് ട്രൈ ചെയ്ത് നോക്കുക. കണ്ട, നമ്മൾ നേരെ നടക്കുകയാണെങ്കിൽ അതിലേക്ക് ഇങ്ങനെ കറങ്ങി വരണം. ഇതേപോലെ ഷോർട്ട് കട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിലേക്ക് കയറി കഴിഞ്ഞാൽ ദൂരം കുറവുണ്ടാവും. പറ്റാവുന്നവര് ഷോർട്ട് കട്ട് ഇവിടെ കയറി പോരാ കേട്ടോ. ഇതണ്ട, വേണ്ട, നമ്മൾ അതിലേക്ക് ഇറങ്ങി വരണം. അതിന് പകരമാണ് നമ്മളിപ്പോൾ ഈ ഷോർട്ട് കട്ട് വഴി വന്നത്. എന്താ താഴെ റോഡ് കാണണ്ട. അടിപൊളി കാഴ്ചകളാണ് കേട്ടോ, അടിപൊളിയാണ്. ഇത്തിരി മഴക്കാരൊക്കെ ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ഇവിടുന്ന് കാണാൻ. ഇതിപ്പോൾ ഇത്തിരി മൂടിക്കെട്ടിയാ നിൽക്കണേ. അത് നിങ്ങൾ മുകളിൽ കയറിയിട്ട് വേണതാ കയറണുള്ളോ? വന്നുണ്ട്. ആയിക്കോട്ടെ. അവര് നമ്മൾ നേരത്തെ കണ്ട ആ ബൈക്കുകാരുടെ കൂടെ വന്നതാ. 3 പേര് ബൈക്കായിട്ട് വന്നിട്ടുണ്ട്, 2 പേര് നടന്ന് ഇത്തിരി ഫ്രണ്ടിൽ വന്ന അമ്മമാരെ കാത്തേക്കാണ്. വണ്ടിയായിട്ട് വരുമ്പോൾ നല്ല കപ്പാസിറ്റി ഉള്ള വണ്ടിയായിട്ട് വരാം. ദേവത്തമാര് മോളിൽ നിന്ന് ഇറങ്ങിയാണേ കാണണേ. എടാ, ഇനി കുറേ ഉണ്ടോ മുകളിലേക്ക്? കുറച്ചോളാം. ഇനിയുണ്ടാ? അവര് വരും.
ഈ കാണുന്ന മലയാണ് കേട്ടോ പാൽക്കുളമേട് എന്ന് പറയണേ. ഇതിൻ്റെ മുകളിലേക്ക് കയറണം. അടിപൊളിയാണ്. കണ്ടോ, ഇത് ഇനി നടന്ന് ഇതേ ആ കാണുന്ന മലയുടെ മുകളിൽ കൂടി നടന്ന് നടന്ന് അതിൻ്റെ മുകളിൽ കയറിയാലാണ് ഫുള്ള് കാഴ്ച ഉണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ ഏകദേശം പകുതിയായി എന്ന് തോന്നണ്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ പുൽമേടുകളാണ്, ആന ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരാനാണെങ്കിലേ നിങ്ങൾക്ക് മൂവാറ്റുപുഴ വണ്ണപ്പുറം കാളിയാറ് വഴി ഇങ്ങോട്ടേക്ക് വരാം. അല്ലാന്നുണ്ടെങ്കിൽ നേര്യമംഗലത്ത് നിന്ന് തിരിഞ്ഞിട്ട് ചുരുളി വഴി വരാം. 2 വഴി വന്നിട്ടുണ്ടെങ്കിൽ നടക്കാനുള്ള ദൂരമൊക്കെ വലിയ വ്യത്യാസമൊന്നുമില്ല. നടക്കാനുള്ളതൊക്കെ നടക്കണം. പക്ഷേ 2 ഭാഗത്തുനിന്ന് വന്നവർക്ക് എളുപ്പം ഏത് വഴി വേണമെന്ന് വെച്ചാൽ അങ്ങനെ തിരഞ്ഞെടുക്കാം. നല്ല അടിപൊളി ലൊക്കേഷനാണ് കേട്ടോ. ഈ ഒരു സമയത്ത് തന്നെ വേനലൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചൂടായിരിക്കും, നടക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും, പെട്ടെന്ന് ടയർഡാവും. നമ്മൾ നടന്ന് മുകളിലേക്ക് പോകുന്നതോറുണ്ടല്ലോ നല്ല കിടിലൻ അടിപൊളി കാഴ്ചകളാണ് കേട്ടോ മുകളിൽ. നല്ല അടിപൊളി മലനിരകൾ കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന കാഴ്ചകളാണ് മുകളിൽ. മുകൾ ഭാഗം എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ 360 ഡിഗ്രിയിലും കാഴ്ചകളാണ് കേട്ടോ. കാടും പുൽമേടുകളും പാൽക്കുളമേടിന്റെ ഭാഗമൊക്കെ ആയിട്ട് നല്ല അടിപൊളി കാഴ്ചകളാണ്. ഈ പാൽക്കുളമേടിന് ഈ ഒരു പേര് വരാനായിട്ടൊരു പ്രത്യേക കാരണമുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കാണുന്ന പാൽക്കുളമേടിന്റെ അപ്പുറ ഭാഗത്ത് ഒരു കുളവും അതിൽ നിന്ന് പിന്നെ താഴേക്ക് ഒരു വെള്ളച്ചാട്ടവും ഉണ്ട്. അപ്പോൾ ആ കുളത്തിൽ നിന്നുള്ള വെള്ളം ആ വെള്ളച്ചാട്ടത്തിൽ കൂടി താഴേക്ക് പോകുന്നത് നല്ല പാല് പതഞ്ഞൊഴുകുന്നത് പോലെയാണ് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് പാൽക്കുളമേട് എന്ന പേര് ഈ സ്ഥലത്തിന് വരാനായിട്ടുള്ള കാരണം. നമ്മളിപ്പോൾ പാൽക്കുളമേടിലേക്ക് നടന്നു തുടങ്ങിയിട്ട് ഏകദേശം ഒരു 1.5 മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു മിനിമം ഒരു 2.5 കിലോമീറ്റർ എങ്കിലും നമ്മളിപ്പോൾ ഏകദേശം നടന്നിട്ടുണ്ടാവും. നമ്മളിപ്പോൾ നടക്കുന്നത് അത്ര കുത്തനെയുള്ള കയറ്റമൊന്നുമല്ല, പക്ഷേ പാൽക്കുളമേടിന്റെ ഏറ്റവും മുകളിലേക്ക് എത്താനായിട്ട് നമുക്ക് അത്യാവശ്യം നല്ലൊരു കയറ്റം കയറാനുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നടന്ന് ഏകദേശം പാൽക്കുളമേടിന്റെ അടിഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് പാൽക്കുളമേടിലേക്കുള്ള ശരിക്കും കയറ്റം തുടങ്ങുന്നതിൻ്റെ അടിഭാഗത്താണ് കേട്ടോ. ഇവിടെ നിന്നാണ് കുത്തനെയുള്ള കയറ്റം നമുക്ക് കയറേണ്ടത്. അത്യാവശ്യം നല്ല ദൂരം നമ്മളിപ്പോൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി കുറച്ച് നേരം ഇവിടേക്ക് ഇരുന്ന് ക്ഷീണമൊക്കെ മാറ്റിയിട്ട് കയറാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. നമ്മൾ താഴെ ഒന്ന് ജീപ്പിലോ അല്ലെങ്കിൽ ബൈക്കിലോ വന്നിട്ടുണ്ടെങ്കിലും ഇവിടെ വരെ വണ്ടി വരുള്ളൂ. ഇവിടെ നിന്ന് മേളിലേക്കുള്ളത് നമുക്ക് നടന്ന് തന്നെ കയറാനേ പറ്റുള്ളൂ, വേറെ വഴിയൊന്നുമില്ല. അതിലേ നടന്ന് മുകളിൽ പോകണം. അതായത് പാൽക്കുളമേടിന്റെ മുകളിലേക്ക് കയറുന്നതിന് മുന്നേ ഉള്ള ഒരു ഭാഗം കേട്ടോ. അടിപൊളിയാണ്. ഇവിടെ അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. പാൽക്കുളമേട് നമ്മൾ മുകളിലേക്ക് എത്തിയിട്ടില്ല, നമ്മൾ താഴെയാണ്. നടന്ന് നമ്മള് മുകളിൽ അവിടം വരെ കയറണം. വേണ്ട, കുത്തനെയാണ്. അത് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് പാൽക്കുളമേടിന്റെ ടോപ്പ് എത്തുള്ളൂ. ഇപ്പൊ നമ്മള് ഇതിന്റെ ഇടയിൽ കുറച്ച് റെസ്റ്റ് എടുക്കാനായിട്ട് നിൽക്കുകയാണ്. അട്ടയുണ്ട്, വേണ്ട അട്ടയുള്ളാണ്ട് കാരണം സാനിറ്റൈസറൊക്കെ തേച്ച് കയറാനുള്ള പരിപാടിയാണ്. ഇവിടെ നിന്ന് കിട്ടൂല എന്നാണ് അവൻ പറയണേ. നല്ല കാഴ്ചകളാണ് ഇവിടെ, ഒരു രക്ഷയില്ല. ഇവിടെ ആന ഇറങ്ങുന്ന സ്ഥലമാണ്. ഈ പുൽമേടുകളിലേക്ക് ആന ഉണ്ടാവും. പക്ഷെ ഈ സമയത്തല്ല, വെളുപ്പിനും വൈകുന്നേരമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. അപ്പൊ നമ്മള് മുകളിലേക്ക് കയറാൻ പോയോ. വാടാ, ഈ വഴി വാ, ഈ വഴി ഏതാ എളുപ്പം. എങ്ങനെയുണ്ട് മോളിൽ കയറിയിട്ട്? അടിപൊളിയാണോ? നമ്മൾ മുകളിലേക്ക് കയറാം കേട്ടോ. ചേച്ചിമാരൊക്കെ വരുന്നുണ്ട്. ചേച്ചിമാരൊക്കെ എന്താ പറഞ്ഞാൽ ജീപ്പിൽ വന്നിട്ട് നമ്മൾ താഴെ നിന്ന ആ സ്ഥലമില്ലേ, അവിടെ വരെ ജീപ്പിന് വന്നിട്ട് അവിടുന്ന് മുകളിലേക്ക് നടന്ന് കയറുന്നുണ്ട്. താഴെ നിന്ന് നടന്ന് ചേച്ചിമാർ വന്ന് കണ്ടില്ല കേട്ടോ. ഇതിന്റെ മുകളിലേക്ക് 3-4 ചേച്ചിമാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഫാമിലി ആയിട്ടാണെങ്കിലും നിങ്ങൾക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്കും വരാട്ടോ, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അതേണ്ട, അടിപൊളി കാഴ്ചകളാണ്. അടിപൊളി. ഇവിടം വരെ നമുക്ക് ജീപ്പും ബൈക്കൊക്കെ ആയിട്ട് കയറി വരാം. ഇനി കയറാനുള്ളതാണ് കയറ്റം. ഇതുണ്ടോ,
അയ്യോ, കുത്തനെ കയറി പോണം കേട്ടോ. ഇത് കയറാൻ പണിയാ. അയ്യോ, രക്ഷയില്ലാട്ടാ. കോടടിച്ച് കയറി വന്നുണ്ട്. ഇതുണ്ടാ ഇതല്ലേ, അടിപൊളി കാഴ്ചകളാ. മൊത്തം കോട വന്നു കേട്ടോ. മൊത്തം ഇപ്പൊ കോടയായി. അടിപൊളി. മതി കയറി വന്നാണ്ട. ഇതേപോലെയാണ് കയറി വരാനുള്ള കയറ്റം. സൂക്ഷിച്ച് കയറി വരാം, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. വേണ്ട, രക്ഷയില്ലാത്ത ലൊക്കേഷനാണ് ഇത്. കണ്ട, നമുക്കിത് ആ മലയുടെ ആ മുകളിൽ വരെ കയറണം. ഇപ്പൊ മൊത്തം രക്ഷയില്ല, കോടയാണ്. നമ്മളെ കൂട്ടാളികള് റെസ്റ്റ് എടുക്കുകയാണ്. ആ താഴെ കണ്ട, ആ വഴി കണ്ട, അവിടെ നിന്നാണ് നമ്മൾ മുകളിൽ കയറി വന്നിട്ട്. അപ്പൊ കോട വന്നിട്ട് അവിടെയൊക്കെ മൊത്തം സീനായി. ഒരു രക്ഷയില്ല. അത് മുകളിലേക്ക് കയറിയാണ്. അടിപൊളിയാണ് കേട്ടോ പാൽക്കുളമേട്. മൊത്തം കോടയാണ്. ഞങ്ങളിപ്പോ കയറുന്ന വഴി ചെറിയൊരു പാറയമ്മ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇതുണ്ടോ നമ്മുടെ ബാക്കിൽ കാണുന്നുണ്ട് ആ മുകളിലേക്ക്. ആ മലയുടെ മുകളിൽ വരെ കയറി പോകണം, എന്നാലാണ് നമ്മുടെ യാത്ര പൂർണ്ണമാവുള്ളൂ. അടിപൊളി ലൊക്കേഷനാണ്. ഇപ്പൊ നല്ല അടിപൊളി, നല്ല കോടായിട്ടേ, നല്ല തണുത്ത ക്ലൈമറ്റൊക്കെ ആയിട്ട് നല്ല സൂപ്പറാണ്. നല്ല രസമുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് നടക്കാൻ കേട്ടോ. ജീപ്പ് ഇതിൽ വരികയാണെന്നുണ്ടെങ്കിൽ കഷ്ടി ഒരു കിലോമീറ്റർ കുത്തനെ കയറണം. ജീപ്പ് താഴെ ഇട്ടിട്ടാ വന്നെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 3-4 കിലോമീറ്റർ നടക്കാനുണ്ട്. പക്ഷെ അത് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും നഷ്ടാവില്ല. അത്രയ്ക്ക് നല്ല കാഴ്ചകളാണ് മുകളിൽ വന്നിട്ടുണ്ടെങ്കിൽ. എല്ലാവരും വന്നൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. സുധി നമ്മുടെ കൂട്ടുകാരനാണ്. അങ്ങനെ നമ്മൾ മുകളിലെത്തിയിട്ടാ പാൽക്കുളമേട്. ഇതാണ് പാൽക്കുളമേട് എന്ന് പറഞ്ഞ സ്ഥലം. അടിപൊളിയാണ്. ഇതണ്ട, നല്ല ഭംഗിയാ. ഇതാ കോട കയറി വന്നാണ്ട, അടിപൊളി. നമ്മള് ഏറ്റവും മുകളിലെത്തിയിട്ടാ. അവിടം വരെ കയറി കഴിഞ്ഞാൽ ആനപ്പിണ്ടം കിടക്കണണ്ട. ആനപ്പിണ്ടം ഇവിടെ കാന വരുന്നതാ. അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഉദ്യമം പൂർത്തിയായി. പാൽക്കുളമേട് വേണ്ട, അടിപൊളി കാഴ്ചകളാണ് മക്കളെ. കോട കയറി വരുന്നതാണ്ടാ. അതെ, കോട ഒന്ന് മൂടിക്കഴിഞ്ഞാൽ പിന്നെ കാഴ്ചകൾ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ തന്നെ ഏറ്റവും മുകളിലേക്ക് കയറാണ്. ആൾക്കാരെ നിൽക്കുന്നുണ്ടോ? നമ്മുടെ കൂടെയുള്ളവർ തന്നെയാണ്.
ഇവിടെ വരെ ആനപ്പിണ്ടം വന്ന് കിടക്കണണ്ട. അയ്യോ, ഇതെന്താ, ഇതാണ് പാൽക്കുളമേട്. രക്ഷയില്ല. ആന ഉണ്ടാക്കാണ്ട് ആന. അതെ, അത് ആനയാണ് ആക്കാണ്ട് ആന. കുടം കൂടി രണ്ടാനയുണ്ട്. ഇപ്പൊ കുടം മാറുമ്പോ കറക്റ്റ് ആയിട്ട് കാണാം. ആനയുണ്ട്, ആന താഴെയാണ്. താഴെ കോടമഞ്ഞായതുകൊണ്ട് ഇപ്പൊ മൂടിപ്പോയി. വെയിറ്റ് ചെയ്ത് നോക്കാം, കുറച്ച് കഴിയുമ്പോൾ കാണാൻ പറ്റും. ഇതാട്ടോ പാൽക്കുളമേടിന്റെ ഏറ്റവും ടോപ്പിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കണേ. ഇവിടെ ആനയുണ്ടായിരുന്നു, ഇപ്പൊ കോട ആയതുകൊണ്ട് കാണാൻ പറ്റില്ല. കോട മറി കഴിയുമ്പോൾ കറക്റ്റായിട്ട് കാണാം. ഇതാണ് പാൽക്കുളമേട് ടോപ്പ്. എന്താ, നമുക്ക് ഈ വഴി അങ്ങോട്ടേക്ക് പോയി അവിടെ നിന്ന് മക്കുവള്ളി മുളകുവള്ളി വഴി അതിലേ കയറി വരാം. ഇതാണ് അടിപൊളി, സൂപ്പർ കാഴ്ചകളാണ് കേട്ടോ. എന്തെങ്കിലും നിവൃത്തി ഉണ്ടെന്നുണ്ടെങ്കിൽ വന്നോ. ഇവിടെയൊക്കെ ആന വരുന്നതാണ്. ഇപ്പൊ നമ്മളെ നേരത്തെ കണ്ട ആനയൊക്കെ വൈകുന്നേരം ആകുമ്പോഴേക്കും ഇതിന്റെ മേലെ കയറി വരും. കണ്ടോ, ഇപ്പൊ മൊത്തം കോടയുണ്ടോ കേട്ടോ. കോട വന്ന് നിറഞ്ഞേക്കാണ്. അപ്പൊ അതേ ആനേനെ കാണാൻ വേണ്ടി ഇരിക്കുന്ന ഇരിപ്പാണ് ഈ കാണുന്നത്. എല്ലാവരും ആനയുള്ള ഭാഗത്തേക്ക് നോക്കിയിരിക്കുകയാണ്. കോട മാറിക്കഴിഞ്ഞാൽ നമുക്ക് ആനേനെ കാണാം. ഇവിടെയൊക്കെ വരും കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴേക്കും ഇതിന്റെ മേലേക്കൊക്കെ കയറി വരും. നമ്മൾ വന്ന വഴിയിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ആനപ്പിണ്ടം. കണ്ടാ, ആ കാണുന്ന പുൽമേടുകളിലൊക്കെ ഇത് വന്ന് ഇപ്പം ഈ ആൾക്കാരുടെ ശബ്ദം ഉള്ളതുകൊണ്ടാണ് അവർ താഴേക്ക് ഇറങ്ങിയേക്കണേ. ആൾക്കാരൊക്കെ പോയി കഴിയുമ്പോൾ വീണ്ടും മേലെ കയറി വരും. അങ്ങനെ നമ്മൾ പാൽക്കുളമേടിൽ വന്നിട്ട് ആനേനെ കണ്ടിട്ടോ. 2 എണ്ണം ഉണ്ട്. വീഡിയോ എടുത്ത് പക്ഷേ കാണാൻ പറ്റില്ല. അതിനെ കണ്ടിട്ട് പോണെന്നുണ്ട്. നമ്മളിരിക്കുന്ന മലയുടെ താഴെ ഉണ്ടോ ആന. അതെ, ഇത് കണ്ടോ, ഇതാണ് ആന. 2 എണ്ണം ഉണ്ട്. ആനേനെ കാണാതിരിക്കുന്ന ആൾക്കാരെ കാണിച്ചു തരാം. ഇതുണ്ടോ, ആനേനെ കാണാൻ വേണ്ടി എറണാകുളത്ത് നിന്ന് വന്ന ടീംസാണ് ഇരിക്കണേ. അതെ, അടിപൊളി കാഴ്ച ഉണ്ട് ഇവിടെ. അവിടെ ഒരു കുളം പോലെ കാണുന്നുണ്ട്. അതിനാണ് കേട്ടോ പാൽക്കുളം എന്ന് പറയണേ. ആ സ്ഥലമാണ് പാൽക്കുളം വീട്. നമ്മളിപ്പോ അതെ ഇവിടെ കുറച്ച് ലോക്കൽസ് ഉണ്ട്. ആ പോകുന്ന ചേട്ടന്മാർ ഇവിടെ താഴെയുള്ളതാ. അവരുടെ കൂടെ താഴേക്ക് ഇറങ്ങിയിട്ട് അതിലേക്ക് ഇറങ്ങി പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ആനേനെ കുറച്ചുകൂടി അടുത്ത് കാണാൻ പറ്റും. പിന്നെ ഇവിടെ കുറേ ഗുഹകളെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് ഈ ലോക്കൽസിനെ അറിയുള്ളൂ. നമുക്ക് അതിനെപ്പറ്റി കറക്റ്റായിട്ട് വിവരമില്ല. അതായത് നമുക്ക് താഴേക്ക് ഇറങ്ങി നോക്കാം. അയ്യോ, കുത്തനെയുള്ള ഇറക്കം കേട്ടോ. നമ്മൾ ഇവിടുന്ന് താഴേക്ക് ഇറങ്ങിയിട്ടേ ആനേനെ കുറച്ചുകൂടി അടുത്ത് കാണാൻ പറ്റുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഈ പോണേ. കൂടെ നാട്ടുകാരായ 3-4 ചേട്ടന്മാരുണ്ട്. അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ല, അവരുടെ കൂടെ പോയാൽ മതി. അവരങ്ങ് താഴെ എത്തി. നമുക്ക് സ്കില്ലില്ലാത്തതുകൊണ്ട് നമ്മൾ ഇത്തിരി സ്ലോ ആണ്. പിടിച്ചിറങ്ങടാ. അറ്റത്ത് കാണുന്ന ചെറുതോണി ഡാമാണ് കേട്ടോ. നമ്മളിപ്പോൾ താഴേക്ക് ഇറങ്ങിയിട്ട് ഇത് ആനകളുടെ അടുത്ത് എത്തി. കണ്ടോ, ആന നിൽക്കണണ്ട. അതേതാ ആ നിൽക്കണ ആന. ഇതേ ആ കാണുന്നതാണ് പാൽക്കുളം എന്ന് പറയുന്ന സ്ഥലം. ഇതൊക്കെ ഇവിടെ ആനപ്പിണ്ടമാണ്. ഇതിൽ നമ്മൾ താഴേക്ക് ഇറങ്ങിപ്പോ ആ ചേട്ടന്മാരുടെ കൂടെ ആ ആനേനെ കാണാൻ വേണ്ടി പോവുകയാണ്. എവിടെ ചെന്നാലും ഇതുപോലെ ലോക്കൽസ് ഉണ്ടെങ്കിൽ മാത്രം ഇതുപോലെ ആനയൊക്കെ ഉണ്ടെങ്കിൽ പോവാട്ടോ. കാരണം അവർക്ക് വഴി അറിയാം, കറക്റ്റ് ഡീറ്റെയിൽസ് അറിയാം.
അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് പോവാം. കറക്റ്റ് അറിയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള റിസ്ക് ഒന്നും എടുക്കാൻ നിൽക്കരുത്. കാരണം കോടയൊക്കെ വന്നു കഴിയുമ്പോഴേ എങ്ങോട്ടൊക്കെ പോകേണ്ടെന്നൊരു ഐഡിയ ഉണ്ടാവില്ല. അപ്പം നമ്മൾ നാട്ടുകാരായതുകൊണ്ട് അവർക്ക് കറക്റ്റ് ദിശയും വഴികളൊക്കെ അറിയാവുന്നതുകൊണ്ട് അവർ വിശ്വസിച്ചാണ് നമ്മളീ പോണേ. അതെ, ആന കേട്ടോ, നമ്മളൊരു 100-200 മീറ്റർ അകലെ 2 ബിരിയാണിയാണ്. ഇല്ലില്ല, സാധാരണ പോലെ തന്നെയാ. അപ്പോൾ നമ്മൾ പാൽക്കുളമേട് വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം തന്നെ ആനനെ കാണാനായിരുന്നു. എന്നാലും കാണാൻ പറ്റി, നമുക്ക് ഭാഗ്യമുണ്ട്. നമ്മുടെ ടീംസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അവിടെ നിന്നൊക്കെ ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ട്. വേണ്ടോ, നമ്മൾ ആ മലയുടെ മുകളിൽ കൂടി അതിലേക്ക് കയറി അതിൻ്റെ സൈഡിൽ കൂടി ഇറങ്ങിയാണ് കേട്ടോ താഴേക്ക് വന്നേക്കണേ. ഈ ചേട്ടന്മാരുടെ കൂടെ വന്നേ. ഇതിലാണ് നമ്മൾ അന്നെ കാണിക്കാൻ കൊണ്ടുവന്നേ. വേണ്ട വേണ്ട 2 നമ്മളിപ്പോൾ ആനേനെ കണ്ടിട്ട് ഇപ്പം തിരിച്ചിറങ്ങിയ കേട്ടോ. പാൽക്കുളമേട്ടിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയാണ്. നമ്മളിപ്പോൾ മുകളിലേക്ക് കയറിയ വഴിയല്ല ഇറങ്ങണേ, വേറൊരു വഴിയാണ് ഇറങ്ങണത്. അപ്പം നമ്മുടെ ആ ലോക്കൽസായിട്ട് കുറച്ച് ചേട്ടന്മാരുണ്ടെന്ന് പറഞ്ഞല്ലോ, അവരുള്ളതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഈ വഴി പോകാൻ പറ്റില്ല. നമ്മൾ വന്ന വഴി തന്നെ തിരിച്ചിറങ്ങണമായിരുന്നു. അപ്പോൾ നമുക്ക് ആനേനെ ഇത്ര അടുത്ത് കാണാനും പറ്റില്ലായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ, കൂടെ ഉള്ളവരും. കാരണം നമ്മൾ പാൽക്കുളേൻ്റെ മുകളിൽ കയറാനും പറ്റി, ആനേനെ തൊട്ടടുത്തുനിന്ന് കാണാനും പറ്റി, നല്ല കാഴ്ചകളൊക്കെ കിട്ടി. അപ്പോൾ ഇതേപോലെ ആന ഉണ്ടെങ്കിൽ, പരിചയമുള്ളവരില്ലാന്നുണ്ടെങ്കിൽ അടുത്തേക്ക് പോയിരുന്നു കേട്ടോ. പരിചയമുള്ളവർ ഇതുപോലെ ഉണ്ടെങ്കിൽ മാത്രം പോവുക. കാരണം കോടയൊക്കെ വന്ന് മൂടിക്കഴിഞ്ഞാലേ എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വഴിയോ ദിക്കും അറിയാവുന്നവർ കൂടെ വേണം. അതാണ്. അപ്പോൾ എന്തായാലും ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ധൈര്യമായിട്ട് വരാം. സൂപ്പർ സ്ഥലമാണ്. നമ്മൾ തിരിച്ചു വേറെ വഴിയാണ് ഇറങ്ങണേ. ഇതാണ് ആ മുന്നിൽ പോണ ചേട്ടന്മാരാണ് നമ്മൾ നയിച്ചുകൊണ്ട് പോണത്. നമ്മൾ നേരത്തെ ജീപ്പൊക്കെ കിടന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ പോയി നമുക്ക് ഇറങ്ങാൻ പറ്റും. ചെറിയൊരു നീർച്ചാലി നോക്കിയിറങ്ങേ. ഇവിടെയൊക്കെ കണ്ടോ ആന കുത്തി മറിച്ചിട്ടേക്കണേ കാണണേ. അത് ആനപ്പിണ്ടം കണ്ട. ഇതിലൊക്കെ ആന സ്ഥിരം പോണ വഴികളാണ്. നമ്മൾ മുകളിലേക്ക് കണ്ട ആ മലയുടെ മുകളിൽ കൂടിയാണ് നമ്മൾ അപ്പുറത്തേക്ക് പോയട്ടോ. നമ്മളിപ്പോൾ തിരിച്ച് വേറെ വഴിയാണ് തന്നെ. ഇത് കണ്ടോ, ഇതൊക്കെ ആന കുത്തിമറിച്ചിട്ടേക്കണേ കാണണേ. രാത്രിയാകുമ്പോൾ ഇവിടേക്ക് വന്ന് ഈ അങ്കംവെട്ടാണ് കണ്ടതിൻ്റെ. അവിടെ നിന്ന് നമ്മൾ ഈ മലയുടെ മുകളിൽ കൂടി കണ്ട ആൾക്കാർ കയറി ഇറങ്ങണേ കാണാം. ഇതിൻ്റെ മുകളിൽ കൂടി കയറി കണ്ടോ നമ്മൾ ഏറ്റവും മുകളിൽ വന്നേ. നമ്മളിപ്പോൾ ഈ ചേട്ടന്മാരുള്ളതുകൊണ്ട് നമ്മളെ കുത്തനെ ഉള്ള ഇറക്കം ഇറങ്ങാണ്ട് നമ്മൾ സത്യം പറഞ്ഞ രക്ഷപ്പെട്ടു. അടിപൊളിയാണ് കേട്ടോ. ഇതേണ്ട നമ്മൾ മുകളിലേക്ക് കയറിപ്പോയത് ഈ വഴിയാണ്. ഇതിലാണ് നമ്മൾ മുകളിലേക്ക് കണ്ടോ അതിൻ്റെ മേലേക്ക് കയറിപ്പോയത്. നമ്മളിപ്പോൾ തിരിച്ചു വന്നത് ഈ മലയുടെ ഈ സൈഡിൽ കൂടി ഇറങ്ങിയിട്ടാണ് കേട്ടോ. ഈ സൈഡിൽ കൂടി വരുമ്പോൾ വഴിയുണ്ട്, നല്ല സൂക്ഷ്യം കണ്ടൊക്കെ പോവാം. അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ പാൽക്കുളമേടിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് താഴേക്ക് ഇറങ്ങിയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഈ സ്ഥലത്ത് ഒരിക്കലെങ്കിലും ഒന്ന് വരാൻ ശ്രമിക്കുക. നല്ല അടിപൊളി സ്ഥലമാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. സൂക്ഷിച്ച് കയറുക, സൂക്ഷിച്ച് താഴേക്ക് ഇറങ്ങുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുന്നതാണ്. ഗുഡ് ബൈ.